ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ അത് ചിലപ്പോൾ കൊളാവാനുള്ള സാധ്യത എല്ലാം ഞാൻ കാണുന്നുണ്ട്. അവിടെ പാലിന്റെ ശബ്ദം വരുന്നുണ്ട്. മിക്കവാറും പായസം ഏകദേശം ആവാനായിട്ടുണ്ടാവും. മമ്മിന്റെ സിഗ്നേച്ചർ ഡിഷ് ആട്ടോ ഇത് പാൽപ്പായസം. ഇത് ശരിയായിട്ടില്ലെങ്കിൽ സാധാരണ പായസത്തിൽ ഉപ്പ് ചില ആൾക്കാരെ ഇടാറുള്ളൂ, പക്ഷെ നമ്മൾ മലബാറുകാർ പായസത്തിൽ ഉപ്പിടും. കണ്ണൂരിൽ എന്തെന്നോ അമ്മേ, കണ്ണൂരിൽ ഓണസദ്യ ആയാലും എന്റെ കൂടെ ഒരു കഷ്ണം മട്ടൻ പൊരിച്ചതോ അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചതോ അറ്റ്ലീസ്റ്റ് ഒരു മീനെങ്കിലും വേണം. നമുക്ക് എല്ലാ സദ്യയുടെ എല്ലാ വിഭവങ്ങളും നമുക്കിഷ്ടം, അതിന്റെ കൂടെ ഒരു കഷ്ണം ചിക്കൻ പൊരി. ഹായ്, വെൽക്കം ടു ലിറ്റിൽ ഹെവൻ. ഓണൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത് പിന്നെ യൂട്യൂബ് ചാനലിൽ ഒന്ന് ഓണാക്കാന്ന് വിചാരിച്ച് സദ്യ അതൊക്കെ റെഡിയാണ്. മമ്മി പായസം ഉണ്ടാക്കി കൊണ്ടുവെക്കുന്ന അടുക്കളയിൽ വാ. ഇവിടെ ഇതാണ് ജന. നമ്മളിതാ പൂക്കളത്തിന്റെ അവസാനത്തെ മിനുക്ക് പണിയിൽ ഇങ്ങനെ ജനം ഇത് കൊളാക്കിയ നീ. ഓയ് പാവാട വെച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് ഷേപ്പ് എല്ലാം തെറ്റിച്ചോണ്ടിരിക്കുന്നുണ്ട് പെണ്ണ്. കേട്ടു ഇതുപോലെ ഇത് ഫുൾ എത്തുമോന്ന് അറിയില്ല, നോക്കട്ടെ. നമുക്ക് നേരേതാക്കി കൊണ്ടുവരാം. ഓണത്തിന് ഇതിന് പാട്ട് പാടി പാട്ടൊന്ന് പാടി കൊടുക്ക്. ഇന്നലത്തെ ഫംഗ്ഷന് പാടുവോ? പ്ലീസ്. യു ആർ സപ്പോസ് ടു ബി എ യൂട്യൂബർ. വാവച്ചിക്കല്ലേ യൂട്യൂബർ ആവണമെന്ന് ആഗ്രഹമുള്ളത്? അത് പെട്ടെന്ന് മാറിയത്, അങ്ങനെയല്ലല്ലോ ആദ്യം പറഞ്ഞത്. യൂട്യൂബർ ആവണമെന്നല്ലോ കുഞ്ഞി പറഞ്ഞത്. നീ എന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് അവക്ക് യൂട്യൂബർ ആവണ്ട. ഇപ്പൊ പുന്നമടക്കായലിൽ വീണെ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കൊരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു ഓണപ്പൂക്കളെ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ഓണപ്പൂക്കളാക്കി ഇതാ ഞാൻ ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ അത് ചിലപ്പോൾ കൊളാവാനുള്ള സാധ്യത എല്ലാം ഞാൻ കാണുന്നുണ്ട്. റെഡിന് പിങ്ക് ഷെയ്ഡ് എങ്ങനെയുണ്ട് ഇതെന്നു? അത് കുറച്ചും കൂടി പെറ്റൽസ് എടുക്ക് പിങ്ക്. അപ്പൊ ഇവിടെ ഓണപ്പൂക്കൾ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. എന്റെ ഫേവറേറ്റ് മമ്മി ഉണ്ടാക്കുന്ന പാൽപ്പായസം. മിക്കവാറും ഇന്നും മമ്മി പാൽപ്പായസം തന്നെയായിരിക്കും രാജാവും റാണിയുമാകാം ഓണവില്ലും കൈകളിലെ കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണി മാങ്ങ പറിച്ചു നടക്കാം കാട്ടിൽ പാദസരങ്ങൾ കിളുക്കാം കുന്നി മഞ്ചാടി കുന്നി. പണ്ട് വരച്ചു വെച്ചതാ, ഇപ്പൊ യൂട്യൂബർ ആവണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇവള് പണ്ട് ചെയ്തതാന്ന് ഇത് അല്ലേ ധനു? യു യു ആർ ഫണി ഷൈ പ്ലേഫുൾ ലീഡർഷിപ്പാ ആൻഡ് ടോക്കറ്റ്. അത് കറക്റ്റ്. ഷൈയാ? ആര് ഷൈ? ആര് ഷൈ കുഞ്ഞി? ധന ഇങ്ങനത്തെ ഡ്രോയിങ്സ് എല്ലാം ഇടക്കിടക്ക് ചെയ്യലുണ്ട്. പക്ഷെ എന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ധനം എന്തതിൻ്റെ അർത്ഥം ഏ? എന്നാലും പറ, ആലോചിക്ക്. ഞാൻ പറഞ്ഞിട്ടെ, ഇത് ഒരു സൈഡ് ഫേസ് ഒരാള്, താടിയും പിന്നെ വേറെ തന്നെ ഒരു മുടിയുള്ള ഒരാള്. ഇത് ഒരു ഡോൾഫിൻ, ചിരിക്കുന്ന ഡോൾഫിൻ. ഇതിൻ്റെ പകുതി മെർമെയ്ഡ്. ദിസ് ഈസ് റിയലി നൈസ്. എനിക്ക് അവൾ വാട്ടറിൻ്റെ ഷെയ്ഡ് വരച്ചത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ജനന്റെ ആർട്ട് വർക്ക് അല്ലെങ്കിൽ കണ്ടില്ലേ, അവിടെ പാലിന്റെ ശബ്ദം വരുന്നുണ്ട്. മിക്കവാറും പായസം ഏകദേശം ആവാനായിട്ടുണ്ടാവും. പോയാലോ ബേബിൻ്റെ അടുത്തേക്ക് നിന്നു. നല്ലതും നടക്കോ? പാൽപ്പായസത്തിന് അരി വേവിച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. പാല് നെയ്യിട്ട് എന്തെല്ലാം ആക്കണ്ടേ? അത് നമ്മൾ ലാസ്റ്റ് പിന്നെയാണ് ചേർക്കുക. ഇപ്പൊ ഇതിനകത്ത് പാലൊഴിച്ച് പഞ്ചസാര ഇട്ട് തിളക്കുമ്പോ ഈ കിസ്മിസ് കാഷ്നട്സ് എല്ലാം. പക്ഷെ ഇതാക്കണ്ടേ? നെയ്യ് അത് തിളക്കുമ്പോഴേക്ക് ചെയ്താൽ മതി. ഇത് തുണി വേണ്ടേ? മമ്മിന്റെ സിഗ്നേച്ചർ ഡിഷ് ആട്ടോ ഇത് പാൽപ്പായസം. ഇത് ശരിയായിട്ടില്ലെങ്കിൽ
സാധാരണ പായസത്തിൽ ഉപ്പ് ചില ആൾക്കാരെ ഇടാറുള്ളൂ. പക്ഷെ നമ്മൾ മലബാറുകാർ പായസത്തിൽ ഉപ്പിടും, അതിന് വേറെത്തന്നെ ഒരു ടേസ്റ്റാണ്. ഞാനാ പറയുന്നത്, അതായത് നിങ്ങൾ വെറുതെ ഉപ്പിടാത്ത പായസം വെറുതെ തിന്ന് നോക്കുക, കുറച്ച് അതിന് കുറച്ച് ഉപ്പിട്ടിട്ട് തിന്ന് നോക്കുക, അതിന് ഭയങ്കര ഡിഫറൻസ് ഉണ്ടോ? ഉപ്പിൻ്റെ ബോട്ടിൽ എടുത്തിട്ടോ ഇട്ടോ, പിന്നെ വേണമെങ്കിൽ മധുരം പോരാ, കുറച്ചുകൂടെ ചേർക്കുക. മധുരം അത്ര വേണ്ട, അത്ര അത്ര കട്ടിയാക്കണ്ട, കട്ടിയാക്കണ്ട, കട്ടി മധുരം വേണ്ട, മധുരം അത്ര വേണ്ട. ഇനിയിപ്പോ ഇതവിടെ ഒന്ന് തിളക്കട്ടെ. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിടാം മതി. അതിനകത്ത് നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്തിടാം ചൂടാവട്ടെ. പശു നെയ്യിൽ നന്നായി വറുത്തിട്ട് അത് കോരി വെച്ചതിന് ശേഷം നമുക്ക് കിസ്മിസും കൂടെ വറുത്തിട്ട് അങ്ങോട്ട് ഇടാം. മുന്തിരി അധികം ഇടണ്ടാട്ടാ, എനിക്ക് വലിയ ഇഷ്ടമില്ല. ചൂടായി കഴിഞ്ഞാൽ ചൂടായില്ല, പായസം ഒന്ന് ഇളക്കണേ നമുക്ക് ഇടക്ക്. പായസം ഒന്ന് ഇളക്ക, ഇതിനാണ് മൾട്ടി ടാസ്കിംഗ് എന്ന് പറയാം. എന്തൊരു കഷ്ടപ്പാടാണല്ലേ. പായസം അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഇടയിൽ കുട്ടി കാര്യമെന്നുണ്ടെങ്കിൽ അമ്പ അങ്ങോട്ടേക്ക് ഓടണം. ഓ പൊന്നേ, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞില്ലേ പായസമല്ലേ വേണ്ടത്? ഞാൻ പറയുന്നത് ബേസിക്കലി ഒരു സ്ത്രീയുടെ ജീവിതത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇടക്കിടക്ക് ടേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഇത് മൂത്ത് വരുന്നു, ഞാൻ പിടിക്കാം. ഇത് നമുക്ക് വാങ്ങി വെച്ചിട്ട് കിസ്മിസ് ഇടാം. മുന്തിരി കുറച്ചിട്ടാ മതി അമ്മേ. ആ മുന്തിരി ഇട്ടാ കൈ പൊള്ളിക്കല്ലോ. കുറച്ചിട്ടാ മതി, കുറച്ചും കൂടെ ഇടും മതി. അല്ലല്ല അത് പോരാ, കുറച്ച് അത് മതി മമ്മി. നീ തിന്നണ്ട, എനിക്ക് ഇഷ്ടമല്ല പായസത്തിൽ മുന്തിരി ഇടുന്നത്. ആറാളിപ്പടറാൻ തുടങ്ങി. അത് ആഴ്ത്തി വെച്ചു ഞാൻ പിടിക്കാം. അത് ഇതിൻ്റെ അകത്ത് അരിയേ, നമ്മൾ സാധാരണ പുഴുക്കലരിയല്ലേ ഇടല്. നമ്മൾ സാധാരണ ഇപ്പം നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി ഇട്ടിട്ടുള്ളത്, അതിൻ്റെ ടെക്സ്ചർ ഭയങ്കര ഡിഫറെൻറ്റാണ്. അതിനെ കൊണ്ട് ഉണ്ടാക്കുന്ന പാൽ പായസം. ഞാൻ എപ്പോൾ ഇങ്ങനെ പായസം ഉണ്ടാക്കിയനമ്മേ? ഞാൻ ഉണ്ടാക്കിയിട്ടില്ല തോന്നുന്നുണ്ട്. ഉണ്ടാക്കിയിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല. സെയിം ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നില്ല. മധുരം ഒപ്പം നോക്ക്, ഇനി നമുക്കിത് ചേർക്കാം. കുറച്ചുകൂടി കുറുകാനുണ്ട്. നമ്മൾ ഇത് അണ്ടിപ്പരിപ്പ് ഇതും വറുത്തണ്ണേ ആദ്യം നമുക്ക് അങ്ങ് കൊഴുക്കാനാകത്ത്. എന്നിട്ട് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടണം. വറുത്ത് വെച്ചിട്ടില്ല അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ട്. കുറച്ചുകൂടി കുറുകാനല്ലേ? കുറുകുമല്ല, അത്ര കുറുകാൻ പാടില്ല. ഇത് നോക്കട്ടെ, മറ്റിത് ഏലക്കായ പൊടിക്കണ്ട? ഏലക്കായ പൊടിക്കാൻ ഇത് ഓഫ് ചെയ്തിട്ട് ഏലക്കായ ഇടുള്ളൂ. ഇത് കറക്റ്റാണ്. ഇതിനിപ്പം നമ്മൾ ഇറക്കി ഓഫ് ചെയ്തപാട് കുറുക്കി തുടങ്ങും. ഇത് കറക്റ്റാണ്. ഇതല്ലെങ്കിൽ വല്ലാണ്ട് കട്ടിയപ്പോ ഓഫ് അല്ല. ഞാൻ ഏലക്കായ എടുക്കട്ടെ. ഒരു മൂന്നെണ്ണം മതി അല്ല? അതിനായി ഒരു വല്ലാണ്ട് കുത്തി. ഓക്കെ ഓക്കെ, പായസമായി. ഓഫ് ചെയ്യണം, ഓഫ് ചെയ്താൽ മതി. മതി മതി, ഇനി ഇത് വല്ലാണ്ട് കുറുകി വരും. നമ്മുടെ മധുരമുള്ള പാൽ പായസം റെഡിയായല്ലോ. നമുക്കത് സദ്യ കഴിക്കാൻ പോയാലോ? നമ്മൾ മൂന്നുപേരെയും കുഞ്ഞ് ഓണം ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ കണ്ണൂരത്തെ ഓണവും ഇവിടുത്തെ ഓണവും തമ്മിൽ വ്യത്യാസം ഉണ്ടാക്കി. കണ്ണൂരിൽ എന്തെന്നാ അമ്മേ? കണ്ണൂരിൽ ഓണസദ്യ ആയാലും എൻ്റെ കൂടെ ഒരു കഷ്ണം മട്ടൺ പൊരിച്ചതോ അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചതോ അറ്റ്ലീസ്റ്റ് ഒരു മീനെങ്കും വേണം, അല്ലെങ്കിൽ ചെമ്മീൻ പൊരിച്ചതോ കൽമക്കായ പൊരിച്ചതോ. നമുക്കപ്പോൾ സദ്യ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ എൻ്റെ കൂടെ? നമ്മളെ ഈ ഭാഗത്ത് തെക്കോട്ടുള്ള ആളുകളൊക്കെ കേട്ടാൽ ചിലപ്പോൾ
നമുക്കങ്ങനൊന്നുമില്ലല്ലോ നമുക്ക് എല്ലാ സദ്യയുടെ എല്ലാ വിഭവങ്ങളും നമുക്കിഷ്ടം. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ചിക്കൻ പൊരിച്ചത് ഓണായിട്ട് തന്നെ പറയണോ? ഇതിപ്പോ പറഞ്ഞു പറഞ്ഞാൽ എനിക്കൊരു ചിക്കൻ പൊരിച്ചതിൻ്റെ ആവശ്യം വരുന്നുണ്ടല്ലോ. ഇവിടെ സദ്യ തുടങ്ങുന്നതിന് മുമ്പ് പഴം അടിച്ചു തീർത്തും തോന്നുന്നു. ശർക്കര ഉപ്പേരി ചോറിൻ്റെ കൂടെയാ. ഇനി സദ്യ എല്ലാം കഴിട്ട് ഒരു ഉച്ചമയക്കം, അത് ഭയങ്കര മസ്റ്റാണ്. എല്ലാവരും അങ്ങനെ തന്നെ, സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലേ. മീ എവിടെ പോയാലും എനിക്ക് അതാണ്, കല്യാണത്തിലാണ് പോയി സദ്യ കഴിക്കുമ്പോൾ എന്തോ ഒരിതുണ്ട്. സദ്യ കഴിച്ച് മൂന്ന് തരം പായസം കൂടി കഴിച്ചാലുണ്ടെന്നെ, വെട്ടിയിട്ട വാഴ മതിരി ഫ്ലാറ്റ്. എനിക്കൊന്ന് ബിരിയാണിനെ കാട്ടി ഹെവിയാന്ന് തോന്നുന്നു സദ്യ. സദ്യ ഏകദേശം ഫിനിഷായി, ബാക്കിയുള്ളവരെ കാട്ടി ഫാസ്റ്റ് ആയിട്ട് ഞാൻ തിന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത സെഗ്മെന്റ് എന്ന് പറയുന്നത് മമ്മീൻ്റെ പായസം. നല്ലതാ. ഇലയിൽ തന്നെ പായസം കഴിക്കുന്നത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കറികളുടെ ടേസ്റ്റും എല്ലാം വന്ന് എനിക്ക് പായസം ആക്ച്വലി ഗ്ലാസ്സിൽ കുടിക്കുന്നത് ഇഷ്ടമല്ല. ഇതാണ് എൻ്റെ ഫീല്. അച്ചാറും എല്ലാം മിക്സായിട്ട് വരും, കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ പൊളി. ഞാൻ പായസത്തിൻ്റെ ഏകദേശം അവസാന മിനുക്ക് പണിയിലോട്ട് കടന്നുകൊണ്ടിരിക്കുന്ന അതുകൊണ്ട് ഇനി ക്യാമറ ഓഫ് ആക്കിക്കോ. ഇനി അടുത്ത കാണാൻ പോകുന്ന സീൻ നിങ്ങൾ കണ്ടാൽ ഞെട്ടും, അത് വേണ്ട. അവെല്ലാവർക്കും എൻ്റെയും മമ്മീൻ്റെയും മോളെയും വാക്ക ഹാപ്പി ഓണം ആശംസകൾ കേട്ടോ. എല്ലാവരും അടിച്ച് പൊളിക്കും. ഹാപ്പി ഓണം.